ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ മസാലയാണ്. അതിനു വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു വലിയ പീസ് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു വലിയ കുടം വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചതച്ചത്, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂത്ത മണം വന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു 15 ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. 4 പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു 3 മീഡിയം സൈസ് സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു കൈപ്പിടി നിറയെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. കാരണം ഇത് സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത് കുറച്ച് വെള്ളത്തിൽ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. സവാള ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കത് ചേർത്ത് കൊടുക്കണം.
ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കും. നമുക്ക് സവാളയൊക്കെ സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അതിൻ്റെ നടുവിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിരുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. മസാലക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 1 കിലോ ചിക്കൻ കഴുകി വാരി വെച്ചത് ചേർത്ത് കൊടുക്കണം. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല മുഴുവൻ ചിക്കനിൽ പൊതിയുന്നത് വരെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കുന്നില്ല. അതുകൊണ്ട് എപ്പോഴും സിമ്മിലിട്ട് വേണം അത് കുക്ക് ചെയ്യാനായിട്ട്. മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി നമുക്കത് മൂടി വെച്ച് വേവിക്കണം. ചെറിയ തീയിലിട്ട് വേവിക്കുക. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. നമുക്ക് ഈ സമയത്ത് 2 മീഡിയം സൈസ് തക്കാളി ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളി അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് സൈസ് തക്കാളി അരച്ചതാണ്. ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് തീ വളരെ സിമ്മിലായിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൽ ഒട്ടും വെള്ളം ചേർക്കാത്തതുകൊണ്ട് തന്നെ ചിക്കൻ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
ഇനി നമുക്കത് മൂടിച്ച് വേവിക്കാം. ചിക്കനിൽ നിന്നുള്ള ജ്യൂസൊക്കെ ഇറങ്ങി സമയത്ത് വയ്ക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഞാൻ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു. ചിക്കനൊക്കെ ഏകദേശം വെന്തിട്ടുണ്ട്. ചിക്കൻ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റെസിപ്പിയായിട്ട് കാണാം. ഓക്കെ, ബൈ.